അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതു. സൗദി അറേബ്യയിലെ അൽഖസീമിൽ 200,000 വരുന്ന അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് വളരുന്ന ഈന്തപ്പനകളുണ്ട്. 45 വ്യത്യസ്ത ഇനത്തിൽ ഈന്തപ്പനങ്ങൾ ഇവിടെ വളരുന്നു. പ്രതിവർഷം 10,000 ടൺ ഈന്തപ്പഴങ്ങളാണ് വിളവെടുക്കുന്നത്. ഇതിന്റെ വരുമാനം വിവിധ രാജ്യങ്ങളിൽ മസ്ജിദുകൾ നിർമ്മിക്കുവാനും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും ഇരുഹറമുകളിൽ ഇഫ്താറുകൾക്കുമായി ചിലവഴിക്കുന്നു. ആരാണ് ഇതിന്റെ ഉടമ? സൗദി അറേബ്യയിലെ അറിയപ്പെടുന്ന വ്യവസായ പ്രമുഖനും ധനികനുമായ സുലൈമാൻ അൽ റാജിഹി. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു റിയാലിറ്റി കഥയുണ്ട്. വളരെ ദാരിദ്ര്യം നിറഞ്ഞ കുട്ടിക്കാലമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. തൻ്റെ സ്കൂൾ പഠനകാലത്ത് സ്കൂളിൽ നിന്നും ടൂർ പോകുവാൻ ഒരു കുട്ടിക്ക് ഒരു റിയാൽ എന്ന കണക്കായിരുന്നു. എന്നാൽ തൻ്റെ വീട്ടിൽ ഒരു റിയാൽ പോലും എടുക്കാനുള്ള അവസ്ഥയല്ലായിരുന്നു. ആ സമയത്ത് സ്കൂളിൽ പരീക്ഷ നടന്നതിൻ്റെ റിസൾട്ട് വരികയും അദ്ദേഹത്തിന് 1st ലഭിക്കുകയും ചെയ്തു. സമ്മാനമായി ഫലസ്തീനിൽ നിന്നുള്ള അധ്യാപകൻ ഒരു റിയാൽ നൽകി. തൻ്റെ ആഗ്രഹം പൂവണിഞ്ഞു. കാലങ്ങൾക്ക് ശേഷം ജിദ്ദയിൽ ഒരു ചെറിയ റൂമിൽ സഹോദരനോടൊപ്പം ഒരു ബാങ്ക് ആരംഭിച്ചു. ചുരുങ്ങിയ കാലം അള്ളാഹുവിൻ്റെ അനുഗ്രഹവും കഠിന പ്രയത്നവും കൊണ്ട് അതൊരു ശൃംഖലയായി വളർന്നു. അതാണ് ഇന്ന് സൗദി അറേബ്യയിലെ അറിയപ്പെടുന്ന അൽ റാജിഹി ബാങ്ക്. ചെറുപ്പകാലത്ത് തനിക്ക് ഒരു റിയാൽ തന്ന അധ്യാപകന് വേണ്ടിയായിരുന്നു അടുത്ത അന്വേഷണം. ഒടുവിൽ കണ്ടെത്തുകയും വളരെ വിഷമത്തിൽ ജീവിക്കുന്ന അദ്ദേഹത്തെ ഏറ്റെടുക്കുകയുമാണ് ഉണ്ടായത്. അധ്യാപകന് എല്ലാവിധ സൗകര്യങ്ങളും വീടും നൽകി അദ്ദേഹത്തോട് പറയുകയുണ്ടായി, ഇന്ന് എന്റെ അധ്യാപകൻ ഏറെ സന്തോഷിക്കുന്നു. എന്നാൽ അതിലേറെ ഞാൻ സന്തോഷിച്ച ദിവസമായിരുന്നു അന്ന് എനിക്ക് ഒരു റിയാൽ ലഭിച്ചു പോയുണ്ടായത്. 2010 അദ്ദേഹം തന്റെ ഭാര്യമാർക്കും മക്കൾക്കുമായി പ്രിയപ്പെട്ടവർക്കുമായി സമ്പാദ്യം മുഴുവനായി കൊടുത്തു. ഈ കൊറോണ കാലത്ത് 170 മില്യൺ റിയാലാണ് പ്രവർത്തനങ്ങൾക്കായി അൽ റാജിഹി ബാങ്ക് കൊടുത്തത്. 2 ഹോട്ടലുകളും മക്കയിൽ ആരോഗ്യവകുപ്പിന് വിട്ടുകൊടുത്തു. 60 മില്യൺ റിയാലിലധികമാണ് വഖഫ് ഇനത്തിലുള്ളത്. മുകളിൽ സൂചിപ്പിച്ച ഈന്തപ്പഴത്തോട്ടം ഗിന്നസ് വേൾഡ് റെക്കോർഡിലുണ്ട്. ഏറ്റവും വലിയ ഇസ്ലാമിക് ബാങ്ക് മിഡിൽ ഈസ്റ്റിൽ സ്ഥാപിച്ചു. സൗദിയിലെ ഭൂരിഭാഗം വരുന്ന പള്ളികൾ, ഖുർആൻ സെന്റർ, ചാരിറ്റി സൊസൈറ്റികൾ പ്രവർത്തനങ്ങളിലൊക്കെ അൽ റാജിഹി കുടുംബത്തിന്റെ പേര് കാണാം. താങ്കളുടെ സമ്പാദ്യം കുടുംബത്തിനും ചാരിറ്റികൾക്കും മാറ്റിവെക്കുന്നു. താങ്കൾക്ക് വേണ്ടി എന്താണ് മാറ്റിവെച്ചിരിക്കുന്നത് എന്ന ചോദ്യത്തിന് മനോഹരമായി കൊണ്ട് അദ്ദേഹം മറുപടി പറയുകയുണ്ടായി, ഒന്നുമില്ല, വീണ്ടും ചിരിക്കുന്നു, കണ്ണുകൾ തിളങ്ങുന്നു, ഞാൻ സ്വതന്ത്രനാണ്, ഒരു പക്ഷിയെ പോലെ. അള്ളാഹു എന്നെ വിളിക്കുമ്പോൾ യാതൊരു ചരടുകളുമില്ലാതെ ഉത്തരം നൽകാൻ കഴിയും. എത്ര ആശ്വാസമാണത്! ഇതുപോലെ നന്മമരങ്ങളായ ഒരുപാട് പേരുണ്ട്. അവർക്കും ഇദ്ദേഹത്തിനും അള്ളാഹു ഐശ്വര്യം പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മറ്റൊരു വിഷയവുമായി പിന്നീട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.